മസിഹാട സ്നേഹം പ്രഭാതത്തിൽ എല്ലാവരിലും വസിക്കട്ടെ. വചനകിരണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കലും തിരികെ വരാത്ത മൂന്ന് കാര്യങ്ങളുണ്ടെന്ന് പേർഷ്യൻ പഴഞ്ചൊല്ല് പറയുന്നു. എഴുതുപോയ അമ്പ്, പറഞ്ഞുപോയ വാക്ക്, നഷ്ടപ്പെട്ടുപോയ അവസരം. ഒരാളെ ഉണർത്തുവാൻ പ്രഭാതം രണ്ടു പ്രാവശ്യം വരികയില്ല എന്നൊരാശയം ഒരു ആഫ്രിക്കൻ പഴഞ്ചൊല്ല് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കൊറിയൻ പാരമ്പര്യത്തിലെ മറ്റൊരു ഐതിഹ്യ കഥ ഇപ്രകാരമാണ്. ടാർക്വിൻ രണ്ടാമന്റെ കൊട്ടാരത്തിലേക്ക് സിബിലൈൻ കവിതയുമായി സിബിൽ വന്നു, അതിന്റെ 9 വാല്യങ്ങളുമായി. ആ 9 വാല്യത്തിന് അവൾ വലിയ വില ചോദിച്ചു. അവളുടെ അഭ്യർത്ഥന ടാർക്വിൻ നിരസിച്ചതുകൊണ്ട് അവൾ തിരിച്ചുപോയി. 9 വാല്യത്തിൽ 3 അവൾ കത്തിച്ചു കളഞ്ഞു. അവൾ വീണ്ടും ടാർക്വിന്റെ പക്കൽ ചെന്ന് 6 വാങ്ങണമെന്ന് അഭ്യർത്ഥിച്ചു. ആ 6 അവൾ 9 വാല്യത്തിന്റെ വില തന്നെ ചോദിച്ചു. അവളുടെ അഭ്യർത്ഥന നിരസിച്ചപ്പോൾ അവൾ വീണ്ടും 3 കത്തിച്ചു കളഞ്ഞു. അവൾ വീണ്ടും ടാർക്വിന്റെ പക്കലെത്തി അദ്ദേഹത്തിന് 3 കൊടുക്കാമെന്ന് പറഞ്ഞു. ആ 3 അവൾ ആദ്യത്തെ വില തന്നെ ചോദിച്ചു. ഈ തവണ ടാർക്വിൻ 3 വാങ്ങിച്ചു. പക്ഷേ സിബിലൈ കവിതയുടെ 9 കാണാനുള്ള അവസരം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. പ്രിയമുള്ളവരെ, ഓരോ നിമിഷവും പാഴാക്കുമ്പോൾ ജീവിതത്തിന്റെ വിലയേറിയ നിധികൾ നമുക്ക് നഷ്ടമാവുകയാണ്. അതേസമയം അവയുടെ വിലയ കുതിച്ചുയരുകയാണ്. നല്ല അവസരങ്ങൾ പ്രയോജനപ്പെടുത്താതിരിക്കുമ്പോൾ അവയുടെ എണ്ണം കുറഞ്ഞു വരികയും വില വർദ്ധിച്ചു വരികയും ചെയ്യും. നമ്മുടെ അധമ വികാരങ്ങളെയും ദുശ്ശീലങ്ങളെയും നാം ഇന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ നാളെ അവയെ കീഴടക്കുവാൻ കൂടുതൽ കഠിനമായി പോരാടേണ്ടി വരും. നോക്കുക, വളരെ ചെറുപ്പത്തിൽ ഭാഷകളും സംഗീതവും പഠിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ പിന്നീട് പ്രയാസമേറിയ കാര്യമാണ് ഭാഷാ പഠനവും സംഗീത പഠനവും. മോശ ഇസ്രായേൽ ജനങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് നയിച്ചപ്പോൾ ദൈവം മോശയോട് സംസാരിച്ചു, നീ ഈ മലമ്പ്രദേശത്ത് ദീർഘകാലം നടന്നു, വടക്കോട്ട് തിരിയുക. പരിശീലന കാലം കഴിഞ്ഞിരിക്കുകയാണ്. കാലം അവസരങ്ങളെ തുറന്നു കൊടുക്കുകയാണ്. അടിമകളുടെ മോചനത്തിനായി സമയം ലിങ്കണു വേണ്ടി കാത്തിരുന്നു. ഡമാസ്കസിന്റെ തുറന്ന വാതിൽ പൗലോസിന് വേണ്ടി കാത്തിരുന്നു. ഷേക്സ്പിയർ ഇപ്രകാരം എഴുതുന്നുണ്ട്, മനുഷ്യന്റെ കരങ്ങളിൽ ഒരു വേലിയേറ്റമുണ്ട്, അതിന്റെ ഉയർച്ചയുടെ സമയത്ത് അതിനെ കൈക്കലാക്കിയാൽ അതൊരുവനെ ഭാഗ്യത്തിലേക്ക് നയിക്കുന്നു. ആ അവസരം പാഴാക്കിയാൽ ജീവിതയാത്ര മുഴുവൻ ദുരിതത്തിലാകും. പ്രിയമുള്ളവരെ, സമയം തക്കപഥത്തിൽ ഉപയോഗിക്കാം. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളോടുകൂടെ. മുഖം വാടും നേരം മനം നീരിടുമ്പോഴും ഉണവേ ശാന്തി തൂതു മഹാസ്നേഹമേ പുലക്കാല ദീപമായി എന്നാത്മാവിൽ വാഴ വരും.